വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ജീസസ് വോയിസ് മിനിസ്ട്രീസ് 12 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രാർത്ഥനാ യോഗം 14 ആഗസ്റ്റ് ക്രമീകരിച്ചിരിക്കുന്നു. ആ ശുശ്രൂഷ ജീസസ് വോയിസ് TV എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാം, ജീസസ് വോയിസ് ചർച്ച് എന്ന ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾക്ക് കാണാം, ഹാർവസ്റ്റ് കേരളം എന്ന TV ചാനലിൽ 12 മണിക്കൂർ നിങ്ങൾക്ക് കാണാം, ഹാർവസ്റ്റ് TVയിലും നിങ്ങൾക്ക് ഈ ശുശ്രൂഷ കാണാം. ഇന്നു വരെ നിങ്ങൾ ജീവിതത്തിൽ 12 മണിക്കൂർ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീരുമാനിക്കൂ, ആഗസ്റ്റ് 14 നമുക്കൊന്നിച്ച് പ്രാർത്ഥനയിൽ കൂടാം. യാക്കോബ 12 മണിക്കൂർ ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചാണ് അവൻ്റെ പേരുമാറി അവൻ്റെ മേൽ ദൈവാനുഗ്രഹം ഇറങ്ങി. വേദപുസ്തകം പഠിക്കുമ്പം നീണ്ട മണിക്കൂറുകളിലെ പ്രാർത്ഥന മനുഷ്യ ജീവിതത്തെ മാറ്റിമറിക്കുന്ന പ്രാർത്ഥനയാണ്. നിങ്ങൾ രോഗിയാണോ, കടമുള്ളയാളാണോ, പ്രതിസന്ധിയുള്ളയാളാണോ, നമുക്കൊന്നിച്ചുകൂടാ പ്രാർത്ഥനയിൽ കൂടാ. ആഗസ്റ്റ് 14 യേശു നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. ഗോഡ് ബ്ലെസ് യു. അനുഗ്രഹത്തിൻ ശക്തിയായി ചീടുക യേശുവിൻ ശബ്ദത്തിലൂടെ, അനുഗ്രഹത്തിൻ ശക്തിയായി ചീടുക യേശുവിൻ ശബ്ദത്തിലൂടെ. അതിരുശബ്ദം ഹൃദയത്തിൽ ആഴമായി പ്രവർത്തിക്കുക, അതിരുശബ്ദം ഹൃദയത്തിൽ ആഴമായി പ്രവർത്തിക്കുക. അനുഗ്രഹത്തിൽ ശക്തിയായി ചീടുക യേശുവിൻ ശബ്ദത്തിലൂടെ, അനുഗ്രഹത്തിൽ ശക്തിയായി ചീടുക യേശുവിൻ ശബ്ദത്തിലൂടെ. തിരുവചനം ശ്രവിക്കുന്ന എല്ലാ മാന്യപുരുഷകർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ജീസസ് വോയിസ് മിനിസ്ട്രീസിൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കിയ ആ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുക. ഓരോ ദിവസവും ഒട്ടനവധി പ്രാവശ്യം വിവിധ ചാനലുകളിൽ ജീസസ് വോയിസ് മിനിസ്ട്രീസ് വചന ശുശ്രൂഷ നടത്തും. ഓരോ ദിവസവും നടക്കുന്ന ശുശ്രൂഷയിൽ ആയിരക്കണക്കിന് ആൾക്കാർ അനുഗ്രഹിക്കപ്പെടുന്നു, വിടുവിക്കപ്പെടുന്നു. ഞങ്ങൾക്ക് വരുന്ന ഫോൺ കോൾസ്, ഇമെയിൽസ്, ഹാമേ ലെറ്ററുകളൊക്കെ അത് സാക്ഷ്യപ്പെടുത്തുക. ഇന്നും ദൈവം നിങ്ങളോട് സംസാരിക്കും. നമ്മൾ വചന ശുശ്രൂഷ തുടങ്ങുന്നതിന് മുമ്പ് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബമുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. കണ്ണുകളെ അടച്ച് നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത അനുഗ്രഹിക്കപ്പെട്ട കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സ്തോത്രം. അവർ തന്ന പ്രാർത്ഥനാ വിഷയത്തെ യേശുവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുക. അവർ ആ പ്രാർത്ഥനാ വിഷയത്തിന്മേൽ ദൈവം അത്ഭുതം ചെയ്യണം. ലോകത്തിൻ്റെ പല ഭാഗത്തിരുന്ന് ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ ദൈവം അനുഗ്രഹിക്കണം. പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിക്കുന്നു കർത്താവേ. ഞങ്ങൾ വചനത്തിലൂടെ ദൈവം ഞങ്ങളോട് സംസാരിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രാർത്ഥനയോടെ നമുക്ക് വചനത്തിലേക്ക് പ്രവേശിക്കാം. ദൈവം നമ്മളോട് സംസാരിക്കും. മൂന്നാം സങ്കീർത്തനം എടുത്തേ, മൂന്നാം വാക്യം. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം. എനിക്ക് ചുറ്റും പരിചയമാണ് എന്റെ മഹത്വവും എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനുമാകുന്നു. എന്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ഞാൻ ലജ്ജിച്ച് തല കുനിക്കേണ്ടിടത്ത് എന്റെ തല ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു ദൂത് ഹമേ ദാവീദിനോട് ചോദിച്ചാൽ ദാവീദ് പറയും, അവൻ ഉയർച്ച തന്നെ പ്രാപിക്കും.
ഹല്ലേലൂയ അതിന്റെ കാരണം എന്താ മക്കളെ എല്ലാം ഈ ഓരോരോ പൊസിഷൻ കൊടുത്ത സമയത്ത് മൂത്തവരെയൊക്കെ പട്ടാളത്തിൽ വിട്ടു ഇവന്റെ കഴിവനുസരിച്ച് കൊടുക്കാൻ പറ്റുന്ന പൊസിഷൻ ആടിനെ തീറ്റുന്ന മണിയാ ഒരു കമ്പ് ഒടിച്ചു കൊടുത്ത് പറഞ്ഞു ആടിനെ പോയി തീറ്റാൻ പറഞ്ഞു പക്ഷേ മോളിയിരിക്കുന്ന സർവശക്തനായ ദൈവം ഹല്ലേലൂയ ദാവീദിനെ കണ്ടത് ആടിനെ തീറ്റാനല്ല ഒരു രാജ്യം ഭരിക്കാനാ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ദൈവത്തിന് മാത്രമേ ഒരു വ്യക്തിയെ ഉയർത്താൻ പറ്റൂ നിന്നെ ജനിപ്പിച്ച അപ്പനും പ്രസവിച്ച അമ്മയും സഹോദരങ്ങളും തള്ളിയാലും നിന്നെ ഉയർത്താൻ ദൈവം തീരുമാനിച്ചാൽ തടയാൻ ആർക്കും പറ്റുകയില്ല 18-ാം സങ്കീർത്തനം ദാവീദ് ചമയ്ക്കുന്ന കൂട്ടത്തിൽ ദാവീദ് വിളിച്ചു പറയുന്നൊരു വാക്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ട് ആ ഭാഗത്തുനിന്ന് മുന്നോട്ട് പോകാം 18-ാം സങ്കീർത്തനത്തിൻ്റെ 46, 47, 48 വാക്യങ്ങൾ നമുക്കൊന്ന് ജാതികളെ എനിക്ക് കീഴാക്കുകയും ചെയ്യും അവൻ ശത്രുവശത്തു നിന്ന് എന്നെ വിടുവിക്കുന്നു എന്നോട് എതിർക്കുന്നവർക്ക് ഒന്നുകൂടെ പറയാം നീ ഉയർച്ച തന്നെ പ്രാപിക്കും ഹല്ലേലൂയ ദാവീദ് ദൈവത്തെ അങ്ങോട്ട് ഉയർത്തി പറയുകയാണ് ഹല്ലേ യഹോവ ജീവിക്കുന്നു ഹല്ലേലൂയ എൻ്റെ പാറ വാഴ്ത്തപ്പെട്ടവൻ എൻ്റെ രക്ഷയുടെ ദൈവം ഉന്നതൻ തന്നെ ദൈവം എനിക്ക് വേണ്ടി പ്രതികാരം ഇനി സഭായോ നടക്കുമ്പോൾ ഒന്ന് വാ തുറന്ന് പറ യഹോവ ജീവിക്കുന്നു യേശു ജീവിക്കുന്നു എൻ്റെ പാറ വാഴ്ത്തപ്പെട്ടവൻ എൻ്റെ രക്ഷയുടെ ദൈവം ഉന്നതൻ തന്നെ ആ മൂന്ന് പദം ഒന്നും ഉന്നതൻ തന്നെ എന്നിട്ട് 48-ാമത്തെ വാക്യം അവൻ ശത്രുവശത്തു നിന്ന് എന്നെ വിടുവിക്കുന്നു എന്നോട് എതിർക്കുന്നവർക്കും മീതെ നീ എന്നെ ഉയർത്തുന്നു നീ എന്നെ ഉയർത്തുന്നു ഞാൻ വെളിപ്പാടി വിളിച്ചു പറയാം ദാവീദ് പറയാ ഉയർത്താൻ കഴിയുന്ന ഒറ്റയാളേ ഉള്ളൂ ചിലരോട് പരിശുദ്ധാത്മാ പറയുക നിന്നെ എതിർക്കുന്ന വ്യക്തികൾ കാണാം എതിർക്കുന്ന ശക്തികൾ കാണാം അവർക്കും മീതെ നിന്നെ ഉയർത്തുവാൻ കഴിവുള്ള ഒരാളേ ഉള്ളൂ അവൻ്റെ പേരാ യേശു മനസ്സിനകത്ത് ആമി ഈ വചനം ഒന്ന് താലോലിച്ച് ഒന്ന് ദൈവത്തിന് സ്തോത്രം ഒന്ന് താലോലിച്ച് എൻ്റെ ഉയർച്ചയുടെ സമയമായി ആവർത്തന പുസ്തകം നീ ഉയർച്ച തന്നെ പ്രാപിക്കും ഹല്ലേലൂയ ഞാൻ നിങ്ങളോട് പറയാം ആരൊക്കെ നിന്നെ ചവിട്ടിത്താക്കാൻ നോക്കിയാലും ദൈവം നിന്നെ ഉയർത്തും ദൈവത്തിന് സ്തോത്രം എസ്തേറിൻ്റെ പുസ്തകത്തിൽ ശ്രദ്ധേയമായ ഒരു വാക്യമുണ്ട് എസ്തേറിൻ്റെ പുസ്തകത്തിൽ ശ്രദ്ധേയമായ ഒരു വാക്യം ആ വാക്യം കൂടെ പറഞ്ഞിട്ട് ദൈവത്തിന് സ്തോത്രം ആമി അടുത്ത ഭാഗത്തേക്ക് ഞാൻ വരാം എസ്തേറിൻ്റെ പുസ്തകം 10-ാം അധ്യായം എടുത്തേ 2-3 വാക്യങ്ങൾ ശ്രദ്ധിച്ച് 10-ാം അധ്യായം 2-3 വാക്യങ്ങൾ അതിൻ്റെ 2-ാമത്തെ വാക്യത്തിലെ പകുതി ഭാഗം മുതൽ രാജാ മൊർദെഖായിയെ ഉയർത്തിയ ഉന്നത പദവികളുടെ വിവരങ്ങളും അവിടെ തൊട്ട് വായിച്ചാട്ടെ 10-ാം അധ്യായത്തിലെ 2-ാം വാക്യത്തിലെ പകുതി മുതൽ ഹല്ലേലൂയ രാജാവ് മൊർദെഖായിയെ ഉയർത്തിയ ഉന്നത പദവിയുടെ വിവരവും മേദ്യയിലെയും പാർസിയയിലെയും രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു യഹൂദനായ മൊർദെഖായി അഹശ്വേരോഷ് രാജാവിന്റെ രണ്ടാമനും യഹൂദന്മാരിൽ വെച്ച് മഹാനും സഹോദര സംഘത്തിന് ഇഷ്ടനും സ്വജനത്തിന് ഗുണകാംക്ഷിയും തന്റെ സർവ വംശത്തിന് അനുകൂലവാദിയുമായിരുന്നു ഒരു മനുഷ്യനെ പറ്റി ബൈബിൾ എഴുതിയിരിക്കുക ആരാ മൊർദെഖായി രാജാവിന്റെ പടിപ്പുരക്കൽ ഇരുന്നവൻ ആരാ മൊർദെഖായി സ്തോത്രം പ്രാർത്ഥിക്കുന്നവൻ വചനം വായിക്കുന്നവൻ ഉപവസിക്കുന്നവൻ ആരാധിക്കുന്നവൻ അവനെ ചവിട്ടി താഴ്ത്താൻ ഏതു ഹാമാൻ എഴുന്നേറ്റാലും ഹാമാന്റെ പദ്ധതിയെ തകിടം മറിച്ചുകൊണ്ട് മൊർദെഖായിയെ ഉന്നത പദവിയിൽ ദൈവം എത്തിച്ചു ഹല്ലേലൂയ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം എതിർപ്പുകളില്ലാത്ത മനുഷ്യരില്ല 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി തൊട്ട്
തൊണ്ണൂറ്റമ്പത് വയസ്സുള്ള അപ്പച്ചന് വരെ എതിർപ്പുണ്ട്. എതിരില്ലാത്തവരില്ല. ചില ആൾക്കാർ പറയും എൻ്റെ ബ്രദറെ എനിക്ക് എന്തോ ഒരു എതിരാന്നറിയ എൻ്റെ വീട്ടിൽ. എവിടെ എതിരില്ലാത്ത? എതിരില്ലാത്ത ഒരു സ്ഥലം ലോകത്തിലുള്ള സകല സ്ഥലത്തും എതിരാ. ചില ആൾക്കാരൊക്കെ പറയും എൻ്റെ ബ്രദറെ ഞങ്ങൾ അവിടെ അങ്ങ് സ്ഥലം മാച്ച് വീട് വെച്ചു പോയി ബ്രദറെ, എന്തോ ചെയ്യാൻ പറ്റും ബ്രദറെ, ഭയങ്കര പോരാട്ടമാ. പോരാട്ടമില്ലാത്തൊരു സ്ഥലം ലോകത്തിലില്ല, സ്വർഗത്തിലേ ഉള്ളൂ. ഹല്ലേലൂയ. അപ്പോൾ എവിടെ പോയാലും എന്തോ ഉണ്ട്, പോരാട്ടമുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. വെളിപാട് സ്തുതി വാക്യമുണ്ട്, നിങ്ങൾ പാർക്കുന്ന സ്ഥലം സാത്താൻ്റെ സിംഹാസനമുള്ളടോ, പക്ഷേ അവിടെയും നിങ്ങൾ എൻ്റെ നാമം മുറുകെ പിടിച്ചിരിക്കുന്നു. ഏത് പ്രതിസന്ധിയുള്ള സ്ഥലത്തും ഈ യേശുവിൻ്റെ നാമം മുറുകെ പിടിച്ചാൽ മതി. എസ്തേറിൻ്റെ പുസ്തകം ശ്രദ്ധേയമായ പുസ്തകമാണ്. നിങ്ങൾക്കറിയാം, ഹാമാന് സ്ഥാനക്കയറ്റം കെടുത്ത് ഉന്നത പദവിയിലെത്തി. ഹല്ലേലൂയ. ഹാമാൻ വരുമ്പം എല്ലാവരും വണങ്ങും, പക്ഷേ മോർദെക്കായി മാത്രം മുട്ടുകുത്തത്തില്ല. അതിൻ്റെ കാരണം എന്താ? അമ്മി ഹോർദെക്കായി പഠിച്ചത് ലോകത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തരുത്, ദൈവത്തിന് മുമ്പിൽ മുട്ടുകുത്താവും. ഞാനും നിങ്ങളോട് പറയുക, നിങ്ങൾ എത്ര വലിയ പ്രശ്നം വന്നാലും പ്രശ്നത്തിന് മുമ്പിലല്ല മുട്ടുകുത്തേണ്ടത്. സകല കുടുംബത്തിനും പേർ വരുവാൻ കാരണമായ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തണം. ഹല്ലേലൂയ. ഞാൻ ചിലരോട് പറയാം, പ്രതിസന്ധിയുടെ മുമ്പിൽ ആടിപ്പോകരുത്, പ്രതിസന്ധിയുടെ മുമ്പിൽ കുലുങ്ങിപ്പോകരുത്, പ്രതിസന്ധിയുടെ മുമ്പിൽ മുട്ടുമടക്കരുത്. മറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, ഹല്ലേലൂയ, പ്രതിസന്ധിയുടെ നടുവിൽ ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തണം. അവിടെ മോർദെക്കായിയുടെ ചരിത്രം പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരു കാര്യം ശ്രദ്ധേയമായിട്ട് പഠിക്കാനായിട്ട് കഴിയും. അമ്മി, ആരെല്ലാം വണങ്ങിയാലും മോർദെക്കായി വണങ്ങുകയല്ല. ഹാമാന് ഭയങ്കര അസൂയുണ്ടായി. മോർദെക്കായിയെ തകർക്കാൻ, ആ വംശത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യാൻ ഹാമാൻ തീരുമാനിച്ചു. ഞാൻ നിങ്ങളോട് പറയാം, ചെറിയ ചെറിയ കാര്യങ്ങൾ മതി നമുക്ക് എതിരുണ്ടാകാൻ, ചെറിയ ചെറിയ കാര്യം മതി എതിരാളി ഉണ്ടാകാൻ. എതിരാളി എത്ര കരുത്തനായാലും നീ പേടിക്കരുത്, ദൈവം നിൻ്റെ കൂടെയുണ്ട്. പ്രാർത്ഥിക്കുന്ന മോർദെക്കായി, ഹല്ലേലൂയ, നിങ്ങൾക്കറിയാം, യാമി ആ ജാതിയെ മുഴുവൻ അമ്മി ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റാൻ രാജാവിൽ നിന്ന് എടുത്തു വാച്ചു. ഹല്ലേലൂയ. ഈ വിവരം അറിഞ്ഞപ്പം മോർദെക്കായി ചെയ്തതെന്താണെന്ന് അറിയാമോ? ഉപവസിക്കാൻ തുടങ്ങി. ഞാൻ ഒരു കാര്യം പറയാം, വിഷയങ്ങളുടെ നടുവിൽ ഉപവസിക്കുന്നവർ വിജയിച്ചിരിക്കും. ഹല്ലേലൂയ. ആമി, ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവർ വിജയിച്ചിരിക്കും. അവർ ഉപവസിച്ചപ്പം കൊട്ടാരത്തിൽ ആമി എസ്തേറിന് എടുത്തു കൊടുത്തയച്ചു, ഈ സമയത്തു നീ മിണ്ടാതിരുന്നാൽ യഹൂദാജനത്തിന് മറ്റൊരിടത്തു നിന്ന് രക്ഷ വരും, നീയും നിൻ്റെ കുടുംബവും നശിച്ചു പോകും. ഇതറിഞ്ഞപ്പം കൊട്ടാരത്തിനകത്ത് എസ്തേർ ഉപവസിച്ചു, കൊട്ടാരത്തിന് വെളിയിൽ മോർദെക്കായി ഉപവസിച്ചു. അകത്തും ഉപവാസം, പുറത്തും ഉപവാസം. എന്തിനാണ്? ആമി ഹാമാൻ്റെ നിഗൂഢ പദ്ധതികളെ ജയിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ചിലരോട് പറയാം, നിങ്ങൾക്കെതിരെ ആരെല്ലാം കടുകുമരം ഉണ്ടാക്കിയാലും പേടിക്കരുത്, അതിനെ തകർക്കാൻ ഉപവാസത്തിന് ശക്തിയുണ്ട്. പരിശുദ്ധാത്മ പറയുന്ന ശ്രദ്ധിക്കേ, മാനുഷിക ആലോചന പൊളിയുന്നത് ഉപവാസത്തിന് മുമ്പിലാണ്, മാനുഷിക ശക്തികൾ തകരുന്നത് ഉപവാസത്തിന് മുമ്പിലാണ്, മാനുഷിക പ്രവൃത്തികൾ അഴിഞ്ഞു പോകുന്നത് ഉപവാസത്തിന് മുമ്പിലാണ്. അങ്ങനെ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. നിങ്ങൾക്കറിയാം, ഒറ്റ രാത്രി കൊണ്ട് കാര്യങ്ങൾ തിരിഞ്ഞു. ഞാൻ നിങ്ങളോട് പറയാം, അന്തരീക്ഷം തിരിയാൻ ഒറ്റ ദിവസം മതി, സാഹചര്യം മാറാൻ ഒരു ദിവസം മതി. നിന്റെ പ്രാർത്ഥന മേളിലെത്തിയാൽ സാഹചര്യങ്ങൾ മാറും. രാവിലെ രാജാവ് ചോദിക്കുന്ന ചോദ്യം, രാജാവ് ബഹുമാനിക്കാതിരിക്കുന്ന പുരുഷനെ എന്തോ ചെയ്യണം. ഹാമാൻ പറഞ്ഞു, രാജാവിൻ്റെ കുതിരപ്പുറത്ത് രാജാവിൻ്റെ വസ്ത്രം ധരിച്ച് രാജാവിൻ്റെ ചെങ്കോലി പിടിച്ച് നാട്ടിക്കുടലം നടന്നു വരണം, രാജാവ് ബഹുമാനിക്കുന്ന പുരുഷൻ ഇങ്ങനെയാകും. ഉടനെ രാജാവ് പറഞ്ഞ കേട്ടണോ, ഹാമാനെ ആ പഠിപ്പിലേക്കുന്ന മോർദെക്കായിയെ അതുപോലെ ചെയ്തോളാൻ പറഞ്ഞു. ചുരുക്കി പറയാം, ഹാമി സ്തോത്രം. ഹാമി മോർദെക്കായിയെ തൂക്കാൻ ഹാമാൻ കഴുകുമരം മടഞ്ഞു. അവിടെ മുമ്പോട്ട് ചരിത്രം പഠിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നു, അവൻ ഒരിക്കൽ കഴുകുമരത്തിൽ അവൻ തന്നെ ഒടുങ്ങിപ്പോയി. ഇവിടെ ഒരു ദൂതൂടെ പറയാം, ആരും നിനക്കെതിരെ ആയുധമെടുത്താലും നീ പ്രാർത്ഥിക്കുന്നവനാണെങ്കിൽ ആ ആയുധമെടുത്തവൻ അതേ ആയുധത്തിൽ കുടുങ്ങും, അത് നീ കാണും. ഹല്ലേലൂയ. അല്ലാതെ അവർ ആയുധമെടുക്കുമ്പം നീയും തിരിച്ചായുധം എടുക്കരുത്. ചില ആൾക്കാർ പറയും, ഹല്ലേലൂയ, അവനുണ്ട് എതിർത്താൽ ഞാനും എതിർക്കും. നോ, അരുത്. നിങ്ങൾക്കെതിരെ ആരെതിർത്താലും ഒറ്റ വഴിയെ നിങ്ങൾക്കുള്ളൂ, പ്രയർ പ്രാർത്ഥിച്ചാൽ മതി, അതിന് പരിഹാരം കിട്ടും.
ഹല്ലേലൂയ അവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി ഹല്ലേലൂയ ചുരുക്കി പറയാം ആമി കഴുകുമരത്തിൽ അവനെ തന്നെ തൂക്കി അവസാനം ആമി സ്തോത്രം ചരിത്രം പഠിച്ചു വരുമ്പം ഈ ആമി ദൈവത്തിന് സ്തോത്രം പത്താം അധ്യായത്തിലെ രണ്ടാമത്തെ വാക്യത്തിൽ ഒന്നുകൂടെ വായിച്ച് രാജാവ് രാജാവ് മൊർദ്ദെഖായിയെ ഉയർത്തിയ ഉന്നത പദവി ഉന്നത പദവിയുടെ വിവരവും മേദ്യയിലെയും പാർസിയയിലെയും രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു യഹൂദനായ മൊർദ്ദെഖായി എന്തുവാ എഴുതിയെന്ന് കേട്ടോണം യഹൂദനായ മൊർദ്ദെഖായി അഹശ്വേരോശ് രാജാവിന്റെ രണ്ടാമനും അവൻ ഇപ്പോ അവൻ എങ്ങനെയായി അഹശ്വേരോശ് രാജാവിന്റെ രണ്ടാമനായി ഇവിടെ ഒരു ദൂതുണ്ട് ദൈവം നിന്നെ ഉയർത്തിയാൽ വിശ്വസിക്കാൻ പറ്റാത്ത ലെവലിൽ നിന്നെ ഉയർത്താൻ ദൈവത്തിന് കഴിയും അവിടെ അവരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിച്ചു കേട്ടെ അമി യഹൂദനായ മൊർദ്ദെഖായി അഹശ്വേരോശ് രാജാവിന്റെ രണ്ടാമനും രണ്ടാമനും യഹൂദന്മാരിൽ വെച്ച് മഹാനും സഹോദര സംഘത്തിന് ഇഷ്ടനും സ്വജനത്തിന് ഗുണകാംക്ഷിയും തന്റെ സർവ വംശത്തിനും അനുകൂലവാദിയുമായിരുന്നു എന്ന് വൃത്താന്ത പുസ്തകത്തിൽ രാജാക്കന്മാരുടെ അമി മേദ്യയിലെയും പാർസിയിലെയും രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതി വെച്ചു കണ്ടോ ഹല്ലേലൂയ അല്ലാതെ ഒരു കഴുകുമരം ഉണ്ടാക്കിയ ഉടനെ അതിൽ തൂങ്ങുന്ന സ്വപ്നം കണ്ടോണ്ടിരുന്നത് കരയാനല്ല മറിച്ച് അതിനെ പൊളിക്കുന്നതാ പ്രയം ചിലരോട് ദൈവാത്മാ പറയാ ചില മനുഷ്യന്റെ പദ്ധതികൾ ഈ ദിവസങ്ങളിൽ പൊട്ടും ചില മാനുഷിക പദ്ധതികൾ പൊളിയും അത് നിന്റെ കണ്ണുകൊണ്ട് കാണും പരിശുദ്ധാത്മാ പറയുക ആ ഉയർച്ച പ്രാപിക്കാൻ എന്ത് ചെയ്യണം ഉപവസിക്കുന്നവനാകണം പ്രാർത്ഥിക്കുന്നവനാകണം കൽപ്പന പ്രമാണിക്കുന്നവനാകണം വചനം പ്രമാണിക്കുന്നവനാകണം ആമി ആവർത്തന പുസ്തകത്തിൽ വായിച്ച മറക്കരുത് നീ ഉയർച്ച തന്നെ പ്രാപിക്കും ഇനി ദൈവത്തിന് സ്തോത്രം ആമി രണ്ടാമത്തെ ആശയം ഇരുപതാം സങ്കീർത്തനം ദാവീദ് ചമയ്ക്കുന്ന സമയത്ത് ആമി ഒന്നാമത്തെ വാക്യം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം ഇരുപതാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം വളരെ ശ്രദ്ധേയമായ വാക്യമാണ് നമുക്കൊന്ന് വായിച്ചു കേൾക്കാം യഹോവ കഷ്ടകാലത്തിൽ നിനക്ക് ഉത്തരമരുളുമാറാകട്ടെ യാക്കോബിൻ ദൈവത്തിന്റെ നാമം നിന്നെ ഉയർത്തുമാറാകട്ടെ ദാവീദ് പറയാ നിന്നെ ഉയർത്തുന്ന ഒറ്റ നാമമേ ഉള്ളൂ യാക്കോബിൻ ദൈവത്തിന്റെ നാമം നിന്നെ ഉയർത്തട്ടെ ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ടെ അപ്പൊ ഒന്നാമത് നമ്മൾ പഠിച്ചു ഉയർച്ച പ്രാപിപ്പാൻ എന്ത് ചെയ്യണം ദൈവത്തിന്റെ വാക്ക് അനുസരിക്കണം ദൈവത്തിന്റെ കൽപ്പന പ്രമാണിക്കണം അപ്പൊ ദൈവത്തിന്റെ വാക്കനുസരിച്ച് ദൈവത്തിന്റെ കൽപ്പന പ്രമാണിക്കുന്നവൻ വാലല്ല തലയാകും താഴ്ചയല്ല ഉയർച്ച തന്നെ പ്രാപിക്കും രണ്ടാമത്തെ കാര്യം ദൈവത്തിന് സ്തോത്രം അവിടെ എഴുതിയിരിക്കുക നിന്നെ ഉയർത്തുന്നത് യാക്കോബിന്റെ ദൈവത്തിന്റെ നാമം നിന്നെ ഉയർത്തുമാറാകട്ടെ ദാവീദ് പറയുന്ന ഒരു ഭാഗം ഈ ഒരുവനെ ഉയർത്തുന്നത് ആമി ദൈവത്തിന്റെ നാമമാണ് ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട് ചിലരോട് പറയണം യേശുവിന്റെ നാമം നിന്നെ ഉയർത്തുന്ന നാമമാ കാരണം എന്താ അത് സകല നാമത്തിലും മേലായ നാമമാണ് ചിലരോട് ഞാൻ ഇവിടെ നീ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ഉയർച്ചയുടെ രഹസ്യം എൻ്റെ കഴിവല്ല എൻ്റെ പേഴ്സണാലിറ്റി അല്ല എൻ്റെ ബുദ്ധിയല്ല യേശുവിൻ്റെ നാമമാണ് നിന്റെ ഉയർച്ചയുടെ രഹസ്യം യേശുവിൻ്റെ നാമമാണ് ഈ നാമം വിളിച്ചാൽ ബൈബിളിൽ വാക്യമുണ്ട് അതിനെ ഉയർത്തുക അത് നിന്നെ ഉയർത്തും അമ്മ ആരെ ഉയർത്തണം യേശുവിൻ്റെ നാമം ഉയർത്തണം സകല നാമത്തിൽ അതുകൊണ്ട് ദൈവം അവനെ ഉയർത്തി സകല നാമത്തിലും മേലായ നാമം അവന് നൽകി അവൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലെല്ലാം മടങ്ങും ഹല്ലേലൂയ അപ്പൊ മനസ്സിലാക്കണം ഈ നാമം സകല നാമത്തിലും മേലായ നാമമാണ് ഞാൻ നിങ്ങളോട് പറയാം ഹാമി ഈ നാമത്തെ പിശാച് ഭയപ്പെടും ഈ നാമം എവിടെ പറഞ്ഞാലും അവിടെ ശത്രു ലജ്ജിക്കും ഹാമി ഈ നാമം എവിടെ പറയുന്നുണ്ടോ അവിടെ ബന്ധനങ്ങൾ അഴിയും ഈ നാമം പറയുമ്പോൾ രോഗങ്ങൾ സൗഖ്യമാകും ഈ നാമം പറയുമ്പോൾ പാപത്തിൻ്റെ കെട്ട് പൊട്ടും ഈ നാമം പറയുമ്പോൾ ജയത്തിൻ്റെ കൊടി ഉയരും ഹാമി ഇവിടെ ദാവീദ് പറയുകയാണ് യഹോവ കഷ്ടകാലത്ത് നിനക്ക് യഹോവ കഷ്ടകാലത്തിൽ നിനക്ക് ഉത്തരമല്ലുമാറാകട്ടെ യാക്കോബിൻ ദൈവത്തിന്റെ നാമം യാക്കോബിൻ ദൈവത്തിൻ നാമം നിന്നെ ഉയർത്തുമാറാകട്ടെ നിന്നെ ഉയർത്തട്ടെ അപ്പോൾ ഒന്നാമത് പറഞ്ഞു അനുസരിക്കുന്നതും കൽപ്പന പ്രമാണിക്കുന്നതുമാണ് ഉയർച്ചയുടെ രഹസ്യം രണ്ടാമത്തെ ഉയർച്ചയുടെ രഹസ്യം നിന്നെ ഉയർത്തുന്നത് ഈ നാമമാണ് ഇരുപത്തേഴാം സങ്കീർത്തനത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ വളരെ ശ്രദ്ധേയമായൊരു വാക്യമുണ്ട് അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും പാറമേൽ എന്നെ ഉയർത്തും
എന്നെ ഉയർത്തും. നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ചിലരോട് പരിശുദ്ധാത്മാവ് പറയുക, നിന്നെ ഉയർത്തുന്ന ഒരു പാറയേ ഉള്ളൂ, അത് ക്രിസ്തു എന്ന പാറയാണ്. പാറമേൽ അവൻ എന്നെ ഉയർത്തും. ഹല്ലേലൂയ. ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് പരിശുദ്ധാത്മാവ് പറയുക, നിന്നെ ഉയർത്തുന്ന ഒരു പാറ. അപ്പം രണ്ടാമത്തെ ആശയം എന്താ? ഈ നാമം നിന്നെ ഉയർത്തുന്ന നാമമാണ്. യോഹന്നാൻ 14:13, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹിമപ്പെടേണ്ടതിന്. നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നൊക്കെയും, കേട്ടോ, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നൊക്കെയും. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഏത് നാമത്തിലാ? യേശുവിൻ്റെ നാമത്തിലാ. യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് നിങ്ങൾ എൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹിമപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. കർത്താവ് ചെയ്തു തരും. നിന്റെ ഉയർച്ചയുടെ കാര്യം ദൈവം ചെയ്തു തരും. നിന്റെ സന്തതിയുടെ കാര്യം ദൈവം ചെയ്തു തരും. നിന്റെ കുടുംബത്തിന്റെ കാര്യം ദൈവം ചെയ്തു തരും. ഈ ദൂത് കേൾക്കുന്ന ചിലരോട് പരിശുദ്ധാത്മാ പറയുക, ദൈവം നിനക്ക് വേണ്ടി ചിലത് ചെയ്തു തരും. അപ്പൊ രണ്ടാമത്തെ ആശയം, ഹല്ലേലൂയ, ഈ നാമം നിന്നെ ഉയർത്തുന്ന നാമമാണ്. ധൈര്യമായി ഇരിക്കുന്നിടത്തിരുന്നു കൊണ്ട് യേശുവേ, നിന്റെ നാമത്തിൽ എന്നെ ഉയർത്തണമേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. കൈ ഉയർത്തി പിടിച്ച ചെന്ന് പ്രാർത്ഥിച്ചേ, ഞങ്ങളുടെ യേശുവേ, നിന്റെ നാമം സകല നാമത്തിലും മേലായ നാമം, ഈ നാമത്തിൽ എന്നെ ഒന്ന് ഉയർത്തണമേ. നിന്നെ ഉയർത്തുന്ന ശക്തമേറിയ ഒരു നാമമാ യേശുവിൻ്റെ നാമം. ഇനി അടുത്തൊരു ഭാഗം കൂടെ ശ്രദ്ധിച്ചു കേട്ടെ. 91 14 വാക്യത്തിലോട്ട് നമ്മൾ വരുമ്പം ഇതിനെ ഇച്ചിരൂടെ മനസ്സിലാകുന്ന ഒരു ദൂത് അവിടെ ഉണ്ട്. 91:14 അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും. അവൻ എന്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ഇവിടെ എഴുതിക്കാം, നിന്നെ ഉയർത്തുന്നത് ഈ നാമമാണ്. രണ്ടാമത് എഴുതിയിരിക്കുക, അവൻ എന്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ഞാൻ അവനെ ഉയർത്തും. നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. അപ്പം നിങ്ങൾക്ക് ഉയർച്ച പ്രാപിക്കണേ ആരെ അറിയണം? ഈ നാമത്തെ അറിയണം. ഹല്ലേലൂയ. അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. യേശുവിനെ കുറിച്ച് എത്ര അറിഞ്ഞാലും തീരുകയില്ല, പിന്നെയും പിന്നെയും അറിയാൻ തോന്നും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തുമാത്രം പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുക അല്ലേ? ഇപ്പൊ ടി വി തുറന്ന പ്രസംഗമേ ഉള്ളൂ, പ്രസംഗത്തോട് പ്രസംഗമാണ് എല്ലാവരും പ്രസംഗിക്കുന്ന. ബൈബിളിലെ കാര്യം തന്നെയാണ്. പക്ഷെ ഒരിക്കൽ കേട്ടത് പിന്നെ കേട്ടാലും മടുപ്പില്ല. അതിൻ്റെ കാരണം എന്താ? ഹല്ലേലൂയ. ഈ നാമം എത്ര അറിഞ്ഞാലും പറ്റുകയില്ല, പിന്നെയും പിന്നെയും അറിയണം. ചിലർ കണ്ടിട്ടില്ലയോ, അമ്മേ യേശുവിൻ്റെ നാമം എന്നൊക്കെ പറയുമ്പോൾ നല്ല പ്രസംഗം, ചിലരെ ഇരുന്നുറങ്ങും, അവർക്ക് അത്ര അനുഭവമുള്ളൂ. ചിലർ കണ്ടിട്ടില്ലയോ, ഇരുന്ന് സ്തുതിക്കും, ചാടി എഴുന്നേറ്റ് സ്തുതിക്കും, നൃത്തം ചെയ്യും. അതെന്താ കാര്യം? യേശുവിനെ കുറിച്ചുള്ള അറിവ്, ഈ നാമത്തെ കുറിച്ചുള്ള അറിവ്. ഹല്ലേലൂയ. അവിടെ എഴുതിയിരിക്കുക, അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും. അവൻ എന്റെ നാമത്തെ അറിയാൻ ഞാൻ ഈ നാമത്തെ അറിഞ്ഞാൽ ഉയർത്തും, അവൻ നിന്നെ ഉയർത്തും. ഞാൻ നിങ്ങളോട് തുടർന്ന് പറയാം, ഒരു കുറുക്കു വഴിയും തപ്പണ്ട. യേശുവിനെ അറിയേണ്ട പോലെ അറിഞ്ഞാൽ നീ ഉയർച്ച തന്നെ പ്രാപിക്കും. സിസ്റ്റർ പേര് ജയന്തി എന്നാണ്. ഇതുപോലെ നമ്മൾ ഇവിടെ ഒരു മീറ്റിംഗ് നടന്നു. ആ മീറ്റിങ്ങിൽ വരുമ്പോൾ സിസ്റ്റർ ഈ മീറ്റിങ്ങിനകത്ത് കൗൺസിലിങ്ങിന് എന്നോടൊന്ന് വന്നപ്പോൾ പറഞ്ഞു, പേഴ്സണലായിട്ട് കാണാനായിട്ട് ടൈം ചോദിച്ചപ്പോൾ ടൈം തീർന്നു പോയി. ഇവർ വളരെ സങ്കടത്തോടെ ഇവിടെ വന്നതിൻ്റെ കാരണം, ഇവരുടെ ദൈവത്തിന് സ്തോത്രം, ലങ്സിൽ ക്യാൻസർ എന്ന രോഗം ബാധിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഈ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പം പരിശുദ്ധാത്മാവ് ഈ ആൻറ്റിയെ ജനത്തിൻ്റെ നടുവിൽ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് ഇവരോട് പറഞ്ഞു, മഞ്ഞുരുകിപ്പോകുന്ന പോലെ നിങ്ങളുടെ ലങ്സിൽ നിന്ന് ക്യാൻസർ ഉരുകിപ്പോകുന്നു എന്ന് ഇവരോട് പറഞ്ഞു. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവർ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുക. ശരിയല്ലേ ഞാൻ ഈ പറയുന്നത്? മൈക്ക് നടിപ്പിച്ച് കുടിച്ച്
അതെ ശരിയല്ലേ ഞാൻ പറയുന്നത്? ഞാൻ ചോദിക്കുന്നതിന് ആൻസർ പറയാം, ശരിയല്ലേ? ഹല്ലേലൂയ. അങ്ങനെ ഇവര് ഇവിടെ വന്നു, ഇവരെ കർത്താവ് തൊട്ടു. ഹല്ലേലൂയ. ഇവർക്ക് നമ്മളിപ്പം പറയുകയാണ് ക്യാൻസർ ഒരുകി പോകുന്നെന്ന് പറഞ്ഞാലും അവരുടെ ക്യാൻസർ ഒരുകി പോയണമെങ്കിൽ ഡോക്ടർ പറയണം ക്യാൻസർ ഒരുകി പോയെന്ന്. ഹല്ലേലൂയ. അങ്ങനെ അവര് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചെന്നു. ഹല്ലേലൂയ. അവരുടെ ചെക്കപ്പുകൾ നടത്തിയപ്പോൾ അവരുടെ ലങ്സിൽ ആ ക്യാൻസർ ഇല്ല. ശരിയാണോ ഞാൻ പറയുന്നത്? മൈക്ക് അടുപ്പിച്ചു. അതെ അതെ. ഹല്ലേലൂയ. ഇപ്പൊ ഒരു വർഷമായി അല്ലേ? ഒരു വർഷമായി. ഇന്ന് വരെ പിന്നെ ലങ്സിൽ ക്യാൻസർ ഉണ്ടായിട്ടില്ല. ഇന്ന് ഒരു വർഷം ആരോഗ്യത്തോടെ ജീവിച്ചിരുന്നിട്ട് ഈ ശരീരത്തെ ക്യാൻസർ ഇല്ല എന്ന് മെഡിക്കൽ സയൻസ് രേഖപ്പെടുത്തിയ വിവരവുമായിട്ട് ഇന്ന് ഈ ആരാധനയിൽ സാക്ഷിയാകുന്നത്. ഒരു പ്രാർത്ഥനയുടെ ഏതോ മിനിറ്റുകളിലുള്ള ഒരു ദൈവസ്പർശനത്തിന് അനുബ്രതന് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ബലമുള്ള യേശുവിൻ്റെ നാമം, ആ നാമം ഇവളെ തൊട്ടു, സൗഖ്യമാക്കി. ഹല്ലേലൂയ. അതാണ് ഇവരുടെ സാക്ഷ്യം. എത്ര ശക്തമായിട്ടാണ് ദൈവം നിങ്ങളോട് ഇടപെട്ടുകൊണ്ടിരുന്നത്. ഇനി നിങ്ങൾക്കൊരു പ്രാർത്ഥന കൂടെ ആവശ്യമാണ്. ആ കരങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ ബന്ധനങ്ങൾ അഴിയട്ടെ, അവരുടെ പ്രതിബന്ധങ്ങൾ മാറട്ടെ. ദൈവത്തിൻ്റെ ദിവ്യ ശക്തി വെളിപ്പെടണം കർത്താവേ. ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൻ്റെ കൊടി അവരുടെ മേൽ ഉയരണം കർത്താവേ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത കുടുംബത്തെ അനുഗ്രഹിക്കണം, എല്ലാ നന്മകളാലും നിറയ്ക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്കും ഈ ശുശ്രൂഷയിൽ പങ്കാളിയാകാം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ വകയായിട്ട് ബർത്ത്ഡേ വരുമ്പോൾ, വെഡിങ് ഡേ വരുമ്പോൾ ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യുക. ലക്ഷങ്ങളിൽ യേശുവിൻ്റെ വചനം എത്തിക്കാം. എപ്പോഴും എന്താവശ്യത്തിനും പ്രാർത്ഥിക്കുവാൻ പ്രയർ ടീം റെഡിയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എന്നും എപ്പോഴും നിങ്ങളുടെ ജീസസ് വോയിസ് ഉണ്ട്. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. ഗോഡ് ബ്ലെസ് യു.